ഈ ഒരു ഭാഗത്ത് നിന്ന് ഷോക്കിൻ്റെ താഴെ ഭാഗം കണ്ട, താഴെ വരുന്ന ഈ ഭാഗത്ത് ബുഷ് പൊട്ടിയിട്ടുണ്ട്. ബുഷ് ഇങ്ങനെ ചളുങ്ങിയിട്ട് താഴേക്ക് ഇരിക്കുക. അതുകൊണ്ട് ഇത്രയും ഗ്യാപ്പ് ഇവിടുന്ന് കുറച്ചും കൂടെ തള്ളി വന്നിട്ടുണ്ടാ. ജസ്റ്റ് മൈനസ് ഇട്ട് എന്തെങ്കിലും ഇട്ട് ഇങ്ങനെ തെക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരുന്നതാണ്. അപ്പോൾ ആ ബുഷ് അതിൻ്റെ ഇടയ്ക്ക് ഇടുന്ന് ഇതായിട്ട് ആ ഹോള് ബോൾട്ട് എന്തെങ്കിലും കുറച്ച് മേലെ ആയിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ഷേപ്പിലാണ് നിൽക്കുക ബോൾട്ട്. ബോൾട്ട് നിൽക്കുക മീൻസ് ഈ ഒരു ഷോക്ക് കുറച്ച് പൊന്തിയിട്ട് മേലായിട്ട് ഇരിക്കേണ്ടതാണ്. അപ്പോൾ ഷോക്ക് ഇങ്ങനെ താന്നിട്ട് ഇവിടെ താഴെ വരിയുമ്പോഴാണ് സൗണ്ട് വരുന്നത്. വരിയുമ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ബുഷിലുള്ള ഞെരുക്കും. അപ്പോൾ നമ്മൾ ഇവിടെ ജസ്റ്റ് മൈനസ് ഇട്ട് പൊക്കുമ്പോൾ അറിയാം അതിൻ്റെ ഷേപ്പ്. അപ്പോൾ മൈനസ് ഇട്ട് ജസ്റ്റ് പൊന്തിക്കുമ്പോൾ നോക്കി ശ്രദ്ധിച്ചോട്ടാ. അപ്പോൾ ഓക്കെ കണ്ട ഷോക്ക് മേലേക്ക് പൊങ്ങി. ഇപ്പോൾ കുറച്ച് പൊങ്ങിയണ്ട. ഓക്കെ ഇപ്പോൾ പൊങ്ങിയിട്ടിരിക്കും. ഈ ഒരു ഇത്രയും ഗ്യാപ്പിൽ ഇങ്ങനെ സെൻറ്ററായിട്ടാണ് നിൽക്കേണ്ടത്. ശരിക്കും കറക്റ്റായിട്ട് കണ്ട ഈ ഒരു കറക്റ്റായിട്ടാണ് നിൽക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ ഗ്യാപ്പ് ഉണ്ടാകാം, ആ ഹോള് ഗ്യാപ്പ് വന്നിട്ട് ഇപ്പോൾ ഈ ഒരു ഷേപ്പ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ട